പ്രിയ സുഹൃത്തുക്കളെ, പ്രണാമം. ഇന്ന് 5 പതിറ്റാണ്ടിന് മുമ്പുള്ള കാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. മലയാളികളുടെ സിരകളെ ആവേശമുണർത്തിയ ശ്രീ തോപ്പിൽ ഭാസി രചനയും സംവിധാനവും നിർവഹിച്ച നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ചിത്രത്തിൽ കാവ്യഗന്ധർവൻ പ്രണയനൂലിൽ രമണീയ കാവ്യബിംബങ്ങളാൽ നെയ്തെടുത്ത അഴകേറിയ ശൃംഗാരഗീതത്തിൻ്റെ കുടുക്കുകൾ അഴിക്കുകയാണ് ഇന്നിവിടെ. ഈ ചിത്രത്തിൽ നായകനായി എത്തുന്ന ഗോപാലൻ എന്ന കഥാപാത്രത്തിനെ മലയാളത്തിൻ്റെ നിത്യയൗവനമായ ശ്രീ പ്രേംശീർ അവതരിപ്പിക്കുന്നു. നായികയായി എത്തുന്ന മാല എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അംഗഭംഗി തൂകും മലർ ശരപ്പൊയ്കയെപ്പോലുള്ള ജയഭാരതിയാണ്. ഈ പ്രണയഗീതത്തിന് സ്വരക്കൂട്ടു നൽകിയിരിക്കുന്നത് ദേവരാജ മാസ്റ്ററാണ്. ആലാപനം യേശുദാസാണ്. നമ്മൾ ഈ ഇളം നിലാവിൽ തണുത്ത കാറ്റ് തഴകുന്ന രാവിൽ കണ്ടുമുട്ടുന്ന തൻ്റെ പ്രണയ സ്വരൂപിണിയുടെ സാമീപ്യമെത്തി ചാരെ ഇരുത്തി അവളുടെ ലാവണ്യ പൊലിമ ഒരു ചിത്രകാരൻ തൻ്റെ ചിത്രത്തെ വിശദമാക്കുന്നത് പോലെ കാമുകൻ വർണ്ണിക്കുന്നതാണ് പല്ലവിയിൽ കൂടി കവി അനാവരണം ചെയ്യുന്നത്. വളരെ മനോഹരമാണ് പല്ലവി. നമുക്ക് നോക്കാം പല്ലവി എന്താണ്. അദ്ദേഹം പറയാണ്, നീലക്കടമ്പിൻ പോ കണ്ട പറയാണ്. ആ ലാവണ്യ പൊലിമ വിവരിക്കുകയാണ് പല്ലവിയിൽ. നീ നീല നിറത്തിലുള്ള കടമ്പ് പുഷ്പം പോലെ ആണ് നീ എന്ന് പറയണേ. ഈ നീലനിറത്തിലുള്ള കടപുഷ്പം പ്രകൃതിയിൽ വളരെ അപൂർവമായതിനാൽ അതുല്യമായ സൗന്ദര്യത്തെയാണ് ഈ പുഷ്പം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ പ്രണയിനി, തൻ്റെ പ്രാണേശ്വരി, തൻ്റെ ഹൃദയേശ്വരി അനഘ സൗന്ദര്യവതിയാണെന്ന് കാമുകൻ വിശേഷിപ്പിക്കുകയാണ്. എന്ത് മനോഹരമാണല്ലേ. അത് മാത്രമാണോ, ഈ ഇളം പീലി വിതീർത്ത നിലാവോ കണ്ടോ. ആ ഇളം നിലാവിൻ്റെ വെളിച്ചത്തിൽ ശോഭയുള്ള പ്രണയിനി അവളുടെ പീലിയാകുന്ന മുടി വിതിർത്ത് നിൽക്കുന്ന ദൃശ്യമനോഹാരിതയെ കാമുകൻ വർണ്ണിക്കുന്നു. ആ മുടി ഇങ്ങനെ വിതിർത്ത് നിൽക്കുകയാണ് അല്ലേ. എന്ത് മനോഹരമായിരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട് പെൺമയിൽ തൻ്റെ ഇണയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന സമയം അവരെ ആകർഷിക്കുന്നതിനായി പീലി വിടർത്തി തൻ്റെ പൂർണ്ണ സൗന്ദര്യത്തെ അനാവരണം ചെയ്തു നിൽക്കാറുണ്ട്. അങ്ങനെ കവിയുടെ പഠനം അതുകൊണ്ട് താരതമ്യപ്പെടുത്തിയല്ലെങ്കിലും പെണ്ണിൻ്റെ മുടി വിതിർത്ത് നിൽക്കുമ്പോൾ അഴകൊന്നു ഏറെയാണ് എന്നാ പറഞ്ഞത് അല്ലേ. നോക്കൂ, ഇനി അടുത്തതോ, നിൻ കൺമുനയിൽ നിൻ ചെഞ്ചൊടിയിൽ നിന്നിൽ നിറയുന്ന തേൻ കിനാവോ. ഇതൊരു മനോഹരമല്ലേ. നിൻ കൺമുനയിൽ, ഈ കൺമുന വളരെ അപകടം പിടിച്ച കൺമുനയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഈ നിൻ കൺമുനയിൽ നിറഞ്ഞു നിൽക്കുന്ന മധുരമൊഴികൾ. എപ്പോഴും കൺമുനകളിൽ ചുണ്ടുകൾ പോലും ഒന്നും പറയാതിരിക്കുമ്പോൾ കൺമുനയിൽ കൂടി സംസാരിക്കും. ഇപ്പം കൺമുനയിലെ നിറഞ്ഞു നിൽക്കുന്ന മധുരമൊഴികൾ ഇളം തെന്നലിൻ്റെ കരപല്ലവത്താൽ അവനിലേക്ക് വാരി വിതറുകയാണ് കൺമുന കാണിച്ചുകൊണ്ട്. അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കൺമുനയിൽ കൂടി അല്ലേ. അതുപോലെ നിൻ്റെ പുഞ്ചിരി, അപ്പം നിൻ്റെ മധുരമൊഴികൾ ഇളം തെന്നലിൻ്റെ കരപല്ലവത്താൽ അവനിലേക്ക് വാരി വിതറുന്ന നിൻ കൺമുനയും അതേപോലെ നിൻ്റെ പവിഴാധരത്തിൽ വിരിയുന്ന പുഞ്ചിരിയും, ഇതെല്ലാം നിന്നിൽ പുണർന്നു നിൽക്കുന്ന മധുരഹിനാവാണോ എന്ന് പ്രണയിനിയുടെ ലാവണ്യ ജ്യോതിസ് വർണ്ണിച്ചുകൊണ്ട് പല്ലവിയിൽ നിന്നും അനുപല്ലവിയിലേക്ക് കാമുകൻ ചുവടുവെക്കുകയാണ്. ഈ അനുപല്ലവിയിൽ ജീരകപ്പാടത്തിന് സമീപം ഇരുന്നുകൊണ്ട് തൻ്റെ പ്രണയിനിയിലേക്ക് ജീരകപ്പാടത്തിൻ്റെ ഭംഗി കാവ്യാത്മകമായി വർണ്ണിക്കുകയാണ് കാമുകൻ അല്ലേ. ഇത് രസമാണ്. അനുപല്ലവി നമുക്ക് നോക്കാം. സൂര്യപടം കൊണ്ടു പാവാട നെയ്യുമി ജീരകച്ചമ്പാവു പാടം. സൂര്യപടം കൊണ്ട്
വെച്ചാൽ ഈ ജീരകച്ചമ്പാവ് പാടം കേൾക്കുമ്പോൾ തന്നെ മലയാളി മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ഗന്ധമുണ്ട്. കാരണം ജീരകച്ചമ്പാവ് എന്നാൽ മണമുള്ളതും ചെറുതുമായ നെല്ലാണ്. ഇപ്പം സൂര്യപ്രകാശത്തിൻ്റെ കിരണങ്ങളാൽ നൂല് കോർത്ത് ജീരകച്ചമ്പാവ് പാടം പാവാട നെയ്തിരിക്കുന്നതായി കവി വർണ്ണിക്കുകയാണ് കേട്ടോ. സൂര്യപടം കൊണ്ടു പാവാട നെയ്യുമി ജീരകച്ചമ്പാവു പാടം. ഇതൊരു മനോഹരമായ കാവ് വർണ്ണയല്ലേ. അതുമാത്രമാണോ? പൊൻവെയിൽ പക്ഷിയായി നിന്നെ അയച്ചത്, പൊൻവെയിൽ പക്ഷിയായി നിന്നെ അയച്ചത്, എൻ മനോരാജ്യത്ത് പറക്കാനോ പറക്കാനോ പറക്കാനോ, എൻ മനോരാജ്യത്ത് പറക്കാനോ. ഇതാണ് അനുപല്ലവി. എന്നുവെച്ചാൽ ഈ പൊൻവയൽ പക്ഷിയായി നിന്നെ അയച്ചത് എൻ മനോരാജ്യത്ത് പറക്കാനോ എന്ന് കാമുകൻ ചോദിക്കുകയാണ്. കാരണം ഈ സൗന്ദര്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രതീകമായ വയൽപ്പക്ഷി പാടത്തിനു മേലെ പറക്കുന്നതിന് സമാനമായി കാമുകൻ്റെ ഹൃദയ പ്രണയ സാമ്രാജ്യത്തിലേക്ക് ആശാദിപടമായ മനോരഥങ്ങളുമായി പ്രതീക്ഷയാകുന്ന പക്ഷിപ്പീലിയിൽ ആകാശസീമകളിലേക്ക് നീ പറക്കുകയാണ് എന്ന് കാമുകൻ കാമുകിയോട് മൊഴിയുകയാണ്. കണ്ടോ, എന്തൊരു കാവ്യമാണ്. ഇദ്ദേഹത്തിന് വാരി വിതറുകയല്ല വയലാറിലെ. ആലോചിച്ച് നോക്കൂ. ഇനി അടുത്ത് നമ്മൾ ചരണത്തിലേക്ക് പോകുമ്പോൾ ഈ കാമുകന്മാർ ഈ ആമ്പൽപ്പൂവിൻ്റെ പോകിയൽക്ക് സമീപിരുന്നുകൊണ്ട് ആമ്പൽപ്പൂവിൻ്റെ വർണ്ണന കാമുകിയോട് വിവരിക്കുകയാണ്. നമുക്ക് നോക്കാം. ഈ പ്രകൃതിയിൽ നടക്കുന്ന രതിഭാവത്തെ, പ്രകൃതിയിൽ എപ്പോഴും രതിഭാവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രതിഭാവത്തെ കവി വർണ്ണിക്കുകയാണ്. ഇവിടെ പുഷ്പങ്ങളുടെ സുഗന്ധം വായുവിൽ അലിഞ്ഞ് ചേരുന്നത് പോലെ പ്രകൃതിയുടെ ഓരോ ചലനത്തിലും തീവ്രമായ രതിഭാവം അദൃശ്യമായി ഒരാഗമായി തുടിക്കുന്നുണ്ട്. ഇത് കാണുന്നവനാണ് യഥാർത്ഥ കലാകാരൻ. ഇതുപോലെയുള്ള പ്രകൃതി രതിരാഗങ്ങൾ കാമുക ഹൃദയത്തിലേക്ക് രതി താളത്തിൽ പടർന്നു കയറും. അതുകൊണ്ട് ഈ ചരണത്തിലെ ഈ വർണ്ണന കേൾക്കുമ്പോൾ തന്നെ ഈ കാമുകി വളരെ വിവശയായിട്ട് മാറുകയാണ്. നമുക്ക് നോക്കാം എന്താണെന്ന്. മൂടുപടം മാറ്റി നെയ്യാമ്പൽ മുട്ടുകൾ തൂമഞ്ഞിൽ മുങ്ങൂമിരാവിൽ. ആമ്പൽ പൂമുട്ടിലാണത്. ഈ വെണ്ണ പോലെ മിനുസമുള്ള ആമ്പൽ പൂമുട്ടുകളാണ്. അത് പകലിൽ വിരിയാതെ മൂടുപടം അണിഞ്ഞു നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ മുട്ടായിട്ട് നിൽക്കുകയാണ്. പുള്ളി കൊടുത്ത കാവ്യാത്മക ബിംബമാണ് മൂടുപടം അണിഞ്ഞു നിൽക്കുന്നു. രാവിൻ്റെയും തൂമഞ്ഞിൻ്റെയും ആഗമനത്തിൽ പൂമുട്ടുകൾ വികാസവതികളായി പുഷ്പതലങ്ങൾ വിടർത്തി പ്രഭാവതിയായി നിൽക്കുന്നത് കാണുന്ന നിന്നിൽ വിരിയുന്ന ലജ്ജ കവളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ചിറകടിച്ച് പറന്നുയരുമ്പോൾ നിന്നിലെ പ്രണയമണയാത്ത അഗ്നിജ്വാലയായി ഇന്നും എന്നും എപ്പോഴും പ്രഭാപൂരം വിതർത്തി നിൽക്കാനാണോ എന്ന് കാമുകൻ ചോദിക്കുന്നതോടെ ഈ പ്രണയഗീതം സമാപിക്കുകയാണ്. നോക്കൂ, വർത്തമാനകാലത്തിൽ ഈ പ്രേമമഗ്നാവുന്ന കാമുക ഹൃദയങ്ങൾ വയലാറിൻ്റെ പ്രേമഗീതങ്ങൾ ഒരു വട്ടം ആലപിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇവിടെ നമ്മൾ പിരിയുകയാണ്. ഈ കാവ്യവിരുന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായം കുറിക്കണം. ഏവർക്കും എൻ്റെ ശുഭരാത്രി നേർന്നുകൊണ്ട് ഈ ഗാനം ഒന്ന് ആലപിക്കട്ടെ. ശ്രദ്ധിക്കൂ. ഓക്കെ. നീലക്കടമ്പിൻ പോയിളം പീലി വിതീർത്ത നിലാവോ നിൻ കൺമുനയിൽ നിൻ ചെഞ്ചൊടിയിൽ നിന്നിൽ നിറയുന്ന തേൻകിനാവോ. നീലക്കടമ്പിൻ പൂയിളം പീലി വിതീർത്ത നിലാവോ നിൻ കൺമുനയിൽ നിൻ ചെഞ്ചൊടിയിൽ നിന്നിൽ നിറയുന്ന തേൻകിനാവോ.
നീലക്കടമ്പിൻ പൂവോ സൂര്യപടം കൊണ്ടു പാവാട നെയ്യുമീ ജീരകച്ചമ്പാവു പാടം സൂര്യപടം കൊണ്ടു പാവാട നെയ്യുമീ ജീരകച്ചമ്പാവു പാടം പൊൻവയൽ പക്ഷിയായി നിന്നെ അയച്ചത് പൊൻവയൽ പക്ഷിയായി നിന്നെ അയച്ചത് എൻ മനോരാജ്യത്ത് പറക്കാനോ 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 എൻ മനോരാജ്യത്ത് പറക്കാനോ നീലക്കടമ്പിൻ പൂ മൂടുപടം മാറ്റി നെയ്യാമ്പൽ മുട്ടുകൾ തൂമഞ്ഞിൽ മുങ്ങൂമിരാവിൽ മൂടുപടം മാറ്റി നെയ്യാമ്പൽ മുട്ടുകൾ തൂമഞ്ഞിൽ മുങ്ങൂമിരാവിൽ നിന്നിലെ ലജ്ജയ്ക്ക് ചിറകുകൾ തന്നത് നിന്നിലെ ലജ്ജയ്ക്ക് ചിറകുകൾ തന്നത് നിത്യരോമാഞ്ചമായി വിടരാനോ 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 നിത്യരോമാഞ്ചമായി വിടരാനോ നീലക്കടമ്പിൻ പൂ ഇളം പീലി വിതീർത്ത നിലാവോ നിൻ കൺമുനയിൽ നിൻ ചെഞ്ചൊടിയിൽ നിന്നിൽ നിറയുന്ന തേൻകിനാവോ നീലക്കടമ്പിൻ പൂ